ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായി സന്തോഷമായി ഇരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? ഈത്തപ്പഴത്തിൻ്റെ ആണ് കേട്ടോ. ഈത്തപ്പഴം എന്ന് അല്ല, ഇവിടെ സീസൺ തീരാറായിരിക്കുന്നു. പക്ഷേ ഇവിടെ ഇത് നോക്കി നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ നേരെ ഇനി കിച്ചണിലേക്കാണ്. രാവിലെ ഒരു പച്ചപ്പുക കണ്ട് വല്ലാതൊരു മനസ്സിന് കുളിർമയുള്ള സംഭവമാണ് അത് കാണുന്നത്. അപ്പോൾ അത് ഞാൻ കിച്ചണിൽ വെച്ചിരിക്കുന്നതാണ്. ഇവിടെ ഇത്ര വരെ ആയിട്ടുള്ളൂ. ഇതെൻ്റെ കിച്ചണിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എണ്ണിച്ച് വന്നാൽ ആദ്യം ചെയ്യുന്നൊരു കാര്യം വിൻഡോ ഒക്കെ ഒന്ന് ഓപ്പണാക്കി പരിസരം നിരീക്ഷിക്കും. അതൊരു പ്രത്യേക സുഖമുള്ള പരിപാടിയാണ്. രാവിലെ ഇതൊന്നും ഇങ്ങനെ കാണുമ്പോൾ മനസ്സിന് എന്തോ ഒരു പ്രത്യേക ഒരു കുളിർമയാണ്. ഇവിടെ വേറെ പച്ചപ്പൊന്നും കാണാനില്ലല്ലോ. പച്ചപ്പും ഹരിതാപം ഒന്നും കാണാനില്ലാത്തതാണ്. കാണാനുള്ളത് കുറച്ച് ബിൽഡിങ്ങുകളാണ്. അതെങ്കിലും അതൊന്ന് വെച്ചിട്ട് അതിങ്ങനെ തുറന്ന് കാണും. അതിനുശേഷം നമ്മുടെ ബാക്കിയുള്ള പരിപാടികളിലേക്കുള്ള പോക്കാണ്. ഇന്നത്തെ വ്ളോഗെന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഉച്ച വരെയുള്ള ഒരു ഡേ ഇൻ മൈ ലൈഫ്. അതായത് നോർമൽ ഡേ ഇൻ മൈ ലൈഫായിരിക്കും. എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഇത് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് ഡ്രൈ ഗ്രേപ്സ് ഞാൻ ഇന്നലെ രാത്രി സോക്ക് ചെയ്തിട്ടതാണ്. എല്ലാ ദിവസവും ഉണ്ടാവില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ തോന്നുമ്പം ചെയ്ത് വെക്കും. അത് രാവിലെ എടുത്ത് എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കും. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി, സോയാബീൻ റോസ്റ്റ് ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇക്കാൻ ഇന്ന് ഓഫീസുണ്ട്. അപ്പോൾ ഇക്കാനുള്ള രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കൊടുക്കണം. മോന് എണീറ്റിട്ടില്ല. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങാം. രാവിലെ ഞാൻ കഴിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, ഒന്ന് ഡ്രൈ ഗ്രേപ്സ് വെള്ളത്തിലിട്ടിട്ട് രാവിലെ എടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കാൻ വേണ്ടി കരിഞ്ചീരവും സിനമോനും ഇട്ട് ബോയിലാക്കിയ വാട്ടറാണ് കേട്ടോ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി ഇക്കാന് കൊടുത്ത്, ഇക്കാന് ഇന്ന് ഓഫീസിൽ പോകാനുള്ളതുകൊണ്ട് അത് പെട്ടെന്നാക്കി കൊടുക്കണം. അങ്ങനെ അത് ചപ്പാത്തി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. കറി ഞാൻ ചൂടാക്കി എടുത്തിരുന്നു. തലേന്ന് രാത്രി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഞാനത് ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു തട്ടിക്കൂട്ട് പരിപാടി ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പണി കഴിയും. കാരണം ഇന്ന് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ആ പരിപാടി രാവിലത്തെ എളുപ്പമാക്കാനുള്ള വഴിയാണ് നോക്കിയത്. ഇക്കാനുള്ള ഫുഡൊക്കെ റെഡിയായി. അത് ഞാൻ ഇക്കാന് കൊടുത്ത് ഇക്ക ഓഫീസിലും പോയി. ഇനി മോൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവന് രാവിലെ ഇതിഷ്ടമാണ്, ഈ ഗ്രേപ്സിൻ്റെ ജ്യൂസ്. അപ്പോൾ അത് ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്ത് അവന് കൊടുത്തു. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഞാൻ ആ ടൈമിൽ ചിലപ്പോഴേ ഞാൻ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയുള്ളൂ. വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതെല്ലാം അവിടെ ഇടും. എന്നിട്ട് ലഞ്ച് ടൈം ഉണ്ടാക്കാൻ കയറുന്നതിന് മുമ്പ് ഞാനതെല്ലാം ക്ലീൻ ആക്കുകയാണ് ചെയ്യുക. പിന്നെ ഇപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഷീറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. ഷീറ്റ് ചേഞ്ച് ചെയ്ത് ഇവിടെ നമ്മൾ നല്ല പൊടിയുണ്ട്. അപ്പം നമുക്ക് കാണില്ല, ഇങ്ങനെ സൺലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ അതിൻ്റെ ആ ലൈറ്റിനിങ്ങനെ നമുക്ക് കാണും. ചെറിയ പൊടികളുണ്ട്. ഒരു 3 to 4 days ആകുമ്പോഴത്തേക്ക് ഷീറ്റ് ചേഞ്ച് ചെയ്യും. അങ്ങനെ ഷീറ്റെല്ലാം ചേഞ്ച് ചെയ്തു. ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്ത് അതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഫ്രഷ്നെസ് തോന്നലുണ്ട്. ഷീറ്റ് ചേഞ്ച് ചെയ്യുന്ന ഒരു ടൈം അത് ചേഞ്ച് ചെയ്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഫുള്ളൊന്ന് മോപ്പ് ചെയ്യണം, വൃത്തിയാക്കണം. ഇന്ന് മോന് ക്ലാസ്സില്ലെങ്കിലും മോൻ ഓൺലൈനാണ് പഠിക്കുന്നത്. അപ്പോൾ അവനിന്നൊരു പ്രോഗ്രാം ഉണ്ട് സ്കൂളിൻ്റെ. ഇന്ന് ആൾ ജോയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ രാവിലെ കുറച്ച് ഹോംവർക്കും കാര്യങ്ങളും കൊടുത്ത് ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം ആയിന്ന് അറിയില്ല, നോക്കണം. പിന്നെ അങ്ങനെ ബാക്കിയുള്ള പരിപാടികളിലും ക്ലീനിങ്ങുമായിട്ട് മുന്നോട്ട് പോയി. ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ എല്ലാ വീട്ടമ്മമാരും. ഹൗസ് വൈഫായിട്ടുള്ളവർക്കെല്ലാം ഇത് തന്നെ ആയിരിക്കും സ്ഥിരം പരിപാടി. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, എന്തെങ്കിലും ഒന്നിൽ എൻഗേജ്ഡ് ആവണം. അങ്ങനെയാണ് യൂട്യൂബ് എന്ന് പറഞ്ഞൊരു ഇതിലേക്ക് വന്നത്. കാരണം നമ്മുടെ മൈൻഡിന് എന്തെങ്കിലും എൻഗേജ്ഡ് ആയിട്ടില്ല എങ്കിൽ നമ്മളെപ്പോഴും ഒന്നിലേക്ക് തന്നെ ഇതാവുമ്പോൾ ഭയങ്കരമായിട്ട് മനസ്സൊക്കെ ഇടയ്ക്കൊരു ഡിപ്രഷനിലേക്ക് പോകും. അപ്പം എല്ലാവർക്കും എന്തിലേലും ഒന്ന് എൻഗേജ്ഡ് ആവുന്നത് നല്ലതാണ്. ഹോംവർക്ക് ചെയ്യാനിരുത്തിയ ആളാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഫേസ് അതിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നത് കേട്ടോ. ആൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, കുറേ ആനിമേഷനും കുറേ എഡിറ്റിംഗ് ചാനൽ. അവിടെ നിന്ന് അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരുത്തി ചെയ്യിക്കൽ കുറച്ച് പണിയാണ്. ഓൺലൈനാകുമ്പോൾ കുറച്ചുകൂടെ അവർ എന്താ പറയുക, ഫ്രീ ആയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് ഒരു സീരിയസ്നെസ് കുറവാണ്.
പിന്നെ ഞാൻ മോപ്പൊക്കെ ചെയ്യാണ്. മോപ്പൊക്കെ ചെയ്ത് എല്ലാ ദിവസവും മോപ്പൊന്നും ചെയ്യലില്ല. ഒരു വീക്ക്ലി വൺസ് മാത്രമാണ് ഞാൻ മോപ്പ് ചെയ്യുള്ളൂ. കാരണം വലുതായിട്ട് അങ്ങനെ അഴുക്കാവലില്ല. എല്ലാ ദിവസവും തൂക്കുക എന്ന് പറയുന്ന പരിപാടി ചെയ്യലുണ്ട്. തുടയ്ക്കുക എന്നുള്ള പരിപാടി എല്ലാ ദിവസവും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇത് നമ്മൾ വേറെ ഇപ്പോൾ അടുത്തായിട്ട് ഷിഫ്റ്റ് ചെയ്താണ് ഈ റൂമിലേക്ക്. അപ്പോൾ ഇത് ഓൾറെഡി ഫർണിഷ്ഡ് ആയിരുന്നു. നമ്മളായിട്ട് അങ്ങനെ അധികം സാധനങ്ങളോ അങ്ങനെ ഒന്നും കൊണ്ടുവരേണ്ടി വന്നിട്ടില്ല. കുറച്ച് കുക്കിംഗ് ഐറ്റംസും അങ്ങനെയുള്ളതല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടുവരേണ്ടി വന്നിട്ടില്ല ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ഡെക്കോസൊക്കെ ഒന്ന് മേടിക്കണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുക ചെറുക ചെയ്യണം. പിന്നെ വീണ്ടും ഞാൻ കിച്ചണിലേക്ക് വന്നു. ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് റൂമെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്നു. കിച്ചണിൽ വന്ന് ഈ ടൈമിലിവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം നന്നായിട്ട് ചൂടാണ് ആ ടൈമിൽ എൻ്റെ ആശ്വാസം എ സിയാണ്. അപ്പം ഞാൻ എ സിയൊക്കെ ഇട്ടു. ചൂടിൽ നിന്ന് ഒരാശ്വാസമാകാൻ വേണ്ടി. നന്നായിട്ട് ചൂടടിക്കും. ഈ ഒരു സൺലൈറ്റ് ഇങ്ങനെ അതിലേക്കാണ് ആ ടൈം വരിക. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി മാറ്റി ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണ്. ഉച്ചയ്ക്ക് ഇന്ന് ലഞ്ചിന് സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കുറച്ച് പംകിനും പിന്നെ നമ്മുടെ കൂട്ടുകറിയില്ലേ, അത് ഒറിജിനൽ കൂട്ടുകറിയല്ല എങ്കിലും എൻ്റെ കയ്യിൽ കടലയൊക്കെ ഞാൻ ഇങ്ങനെ ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലയും പംകിനും ഇട്ടിട്ട് ഒരു കൂട്ടുകറി പോലത്തെ ഒരു കറി ആക്കണം. അതിൻ്റെ കൂടെ തന്നെ വേറെ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ ഉപ്പേരി അങ്ങനെ എന്തെങ്കിലും ആക്കണം. നമ്മൾ ഉപ്പേരി എന്ന് പറയും, തോരൻ എന്ന് പറയും, നിങ്ങളുടെ ഭാഗത്ത് എന്താ പറയുക. അപ്പോൾ അതും ആക്കണം. പിന്നെ ഫിഷ് ഫ്രൈ അങ്ങനെയൊക്കെയാണ് ഇന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് തുടങ്ങുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചിന് വരും. അപ്പോൾ അതിനു മുമ്പേ അതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇങ്ങനെ ഈ കൂട്ടുകറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യേൻ്റെ കൂട്ടുകറി. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനത്തെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ സാധാരണ അതൊക്കെ ഒരു സദ്യ ടൈമിൽ മാത്രമായിട്ട് കാണുന്ന കറികളാണ്. അപ്പോൾ ഇന്നെന്തോ എനിക്കിങ്ങനെ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ കടലയൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. കടല കുക്ക് ചെയ്യാൻ വേണ്ടി അത് കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി മത്തങ്ങ കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് അടുപ്പിലേക്ക് മാറ്റാം. അതിനുശേഷം കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, അതാണ് ഉപ്പേരി വെക്കുന്നത്. ബീൻസ് ഉപ്പേരിയുമാക്കി ബാക്കി ഫിഷും ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഉച്ചയ്ക്കത്തെ ലഞ്ചിനുള്ള പരിപാടിയൊക്കെ ആവും. ഞാൻ ചോറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്ത് കാണുന്നില്ലേ എന്താ ചൂടെന്ന് പറയുമോ. പക്ഷെ ചൂട് മാറാനായിരിക്കുന്നു, തണുപ്പിൻ്റെ സീസൺ സ്റ്റാർട്ട് ചെയ്യാനായിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമിനുള്ളിൽ എൻ്റെ ലഞ്ചെല്ലാം ഞാൻ റെഡിയാക്കി. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് ഇന്നത്തെ ലഞ്ച്. അതിൻ്റെ കൂടെ തൈരും അച്ചാറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വ്ലോഗ് ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വ്ലോഗ് അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. എന്തൊക്കെ ഇമ്പ്രൂവ്മെൻ്റാണ് വേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. സോ ഐ ഹോപ്പ് യു ലൈക്ക് ദ വീഡിയോസ്. കുറച്ചുകൂടെ നിങ്ങളുടെ കമൻറ്റ് നമുക്ക് നല്ല നല്ല വീഡിയോസ് ഇടാൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ കിച്ചണൊക്കെ ക്ലീനാക്കി ഇന്നത്തെ പരിപാടി ഉച്ചവരെയുള്ള പരിപാടിയെല്ലാം അവസാനിപ്പിച്ച് ഞാൻ അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. സോ താങ്ക് യു ഫോർ വാച്ചിങ്.